ഇത് വിജയശ്രീ റിസോർട്സിന്റെ സ്യൂട്ട് റൂം ഇരിക്കുന്ന ഏരിയ ആണ്. ശരിക്കും ഒരു രാജകൊട്ടാരത്തിന്റെ ഒക്കെ അതുപോലെ തന്നെ ഒക്കെ കൺസ്ട്രക്ട് ചെയ്ത് വെച്ചേക്കുന്നതാണ്. ഇത് വളരെ ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ആർക്കിടെക്ചർ ആയിട്ടാണ് തോന്നിയത് കണ്ടപ്പോഴേ. നമ്മുടെ മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്ന് കാണുന്നത് വ്യത്യസ്തമായിട്ട് വളരെ മനോഹരമായിട്ടുള്ള ഒരു ഒരു ഏരിയ ആണ്, കൺസ്ട്രക്ഷൻ ഏരിയ ആണ് താണ്ട് ഈ കാണുന്നത്. റിസോർട്ടിന്റെ ഒരു സൈഡിലാണ്, പുതിയതായിട്ട് ഇപ്പൊ കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്, തീർന്നിട്ടില്ല. അപ്പം ഇത് കഴിയുമ്പോഴത്തേക്കും നല്ല രസമായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. അതിന്റെ ഫ്രണ്ടിലുള്ള വ്യൂ ആണ്. ഇതാണ് അതിന്റെ എൻട്രൻസിന്റെ ഒരു ഏരിയ. അവിടെ ഒരു അമ്പലക്കുളവും കാര്യങ്ങളൊക്കെ കൺസ്ട്രക്ട് ചെയ്തിട്ടുണ്ട് അവര്. അതിന്റെ ഓപ്പണിംഗ് ആയി ആളുകൾ താമസമായിട്ടില്ല എന്നാണ് തോന്നുന്നത്. നമ്മളിത് അങ്ങോട്ട് എൻട്രൻസിന്റെ പോയിന്റിലോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ സഭ എന്നിട്ടൊരു ബോർഡ് ഫ്രണ്ടിലായിട്ട് കാണാം. സഭ എന്നിട്ടൊരു ബോർഡുണ്ട്. എനിക്ക് അതിന്റെ മറ്റേ പൗരാണിക കാലത്തെ ആ കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുള്ള സംഭവങ്ങളായിരിക്കും ഉണ്ടാകുന്നത്. ഇവിടെ ഒരു ആമ്പലിന്റെ പോണ്ടുണ്ട്. ഇതാണ് അതിന്റെ എൻട്രൻസ് ഏരിയ എന്ന് പറയുന്നത്. ഗേറ്റിലേക്കുള്ള വ്യൂ ആണിത്. നമ്മൾ ആ വ്യൂ ഇതാണ്, നമ്മളെ ഗേറ്റിലോട്ടുള്ള വ്യൂ ആണ്. നമ്മൾ പടി കയറി വരുന്ന സമയത്ത് വലിയ ഹാളുണ്ട്. ഹാളിന്റെ വ്യൂ ആണ്. നമ്മുടെ ആ കൊട്ടാരത്തിന്റെ സ്റ്റൈലിലുള്ള റൂംസിന്റെ പുതിയതായിട്ട് കിട്ടിയ എന്റെ വ്യൂസ് ആണിത്. അതിന്റെ ഫ്രണ്ടിലായിട്ട് അടിപൊളിയായിട്ട് ഗാർഡൻ ഉണ്ട്. ഇവിടെ റാണി മഹൽ എന്ന് പറഞ്ഞിട്ടൊരു ഒരു ഷൂട്ടിന്റെ ഏരിയ. നമ്മളിത് അവിടെ നിന്ന് ഇങ്ങനെ ഫ്രണ്ടിലേക്ക് വരുന്ന സമയത്ത് അടിപൊളി വ്യൂ ആണ് ഇതിന്റെ, കൊട്ടാരത്തിന്റെ ആ ഒരു വ്യൂ. ദെന്നെ ഇവിടെ കാണുന്ന ഈ ഷൂട്ടിന്റെ പേര് രാജാ മഹൽ എന്നാണ്. ഇതിന്റെ പേര് രാജാ മഹൽ എന്ന് പറയുന്ന ഒരു ഷൂട്ടിന്റെ ഏരിയ. നമ്മുടെ ആകാശ എന്ന് പറയുന്ന ഹാളിന്റെ ആ പോകുന്ന ഓപ്പൺ കൾച്ചറൽ പ്രോഗ്രാം നടക്കുന്ന എൻട്രൻസിന്റെ സ്ഥലമാണിത്. ഇത് നെക്സ്റ്റ് ഈ ഒരു രാജമഹൽ എന്ന് പറയുന്നത് തൊട്ടടുത്തായിട്ടാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. നമ്മളിതാ വേണ്ടി ഫ്രണ്ടിലേക്ക് പോകണം. ഇവിടെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഗാർഡൻ ഉണ്ട്. വളരെ മനോഹരമായുള്ള റിസോർട്ടിൻ്റെ ഏരിയ ആണ് ഇത്. ഇതന്നെ നമ്മളിപ്പോൾ ഹേമകുണ്ട സ്യൂട്ടിൻ്റെ അടുത്തേക്ക് പോവാണ്. റൈറ്റ് സൈഡിലായിട്ട് കാണുന്ന ഹേമകുണ്ട സ്യൂട്ടിൻ്റെ ഏരിയ ആണിത്. ആകാശ എന്ന് പറഞ്ഞിട്ടുള്ള ഏരിയ ആണ്. ഇവിടെ വന്നിട്ട് ലോക്കൽ കൾച്ചറൽ പ്രോഗ്രാംസ് പെർഫോം ചെയ്യുന്ന സ്റ്റേജ് ആണിത്. അതിൻ്റെ ആളുകൾക്ക് ഇങ്ങനെ ഇരുന്ന് കാണാൻ വേണ്ടിയിട്ടുള്ള ഒരു ഏരിയാസാണ് ഇതെല്ലാം ഈ കാണുന്നത്. പിന്നെ ഇപ്പോൾ ഇത് പൂർണ്ണമായിട്ട് ഓപ്പൺ ആയിട്ടില്ല, പക്ഷേ നല്ല അടിപൊളിയായിട്ട് തന്നെയാണ് ഇത് ചെയ്തേക്കുന്നത്, ഈ ആകാശ എന്ന് പറഞ്ഞിട്ടുള്ള ഏരിയ. അതിൻ്റെ എൻട്രൻസ് ഇങ്ങനെ കയറി വരുമ്പോൾ തന്നെ നമുക്കിങ്ങനെ ലെയറായിട്ടുള്ള പടികൾ ഇപ്പോൾ കാണാം. അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഇത് ഇതാണ് നമ്മുടെ ആ പാലസ് മോഡലുള്ള ഇതാണ് വരുന്നത്. ഈ സൈഡിലും ഇതാണ്ട് പാലസിൻ്റെ ആ സ്ട്രക്ചർ കാണാം. ഇത് ഹേമകുണ്ട സ്വീറ്റിൻ്റെ സ്വീറ്റ് റൂമിൻ്റെ ഫ്രണ്ടാണിത്. നമ്മൾ ശരിക്കും നമ്മളെ ഞെട്ടിച്ചു കൊണ്ടുള്ള ഒരു കൺസ്ട്രക്ഷൻ രീതിയാണിത്. ഇതാണ്ട് ഇവിടെ ഒരു ചെറിയ പോണ്ടുണ്ട്. പിന്നെ ബെഡ്റൂംസ് കാര്യം അറ്റാച്ച്ഡ് ആയിട്ടുള്ള സ്വിമ്മിംഗ് പൂളൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു വ്യൂ നമുക്ക് അതിൽ നിന്ന് കാണാം. ഹേമകുണ്ട എന്ന് പറയുന്ന ആ ഒരു സ്യൂട്ട് റൂമിൻ്റെ ഇൻറ്റീരിയർ എന്ന് പറയുന്നത് ഇതാണ്ട് കയറി വരുമ്പോൾ തന്നെ അടിപൊളിയായിട്ടുള്ള ഒരു എൻട്രൻസ്. അവിടെ കോഫി വൈൻഡിങ് മെഷീനും കാര്യങ്ങളെല്ലാം ഉണ്ട്. എക്സിക്യൂട്ടീവ് സ്യൂട്ടിൻ്റെ വ്യൂ ആണിത്. അതാണ്ട് ഇവിടെ ഒരു ചെറിയൊരു സിറ്റിംഗ് ഏരിയ ഉണ്ട്. എക്സിക്യൂട്ടീവ് സ്യൂട്ടിൻ്റെ ഏരിയ ആണ്. ഇവിടെ നിന്നുള്ള ഔട്ട്സൈഡ് വ്യൂ എന്ന് പറഞ്ഞ ഇതാണ്. ഇതിൻ്റെ ചെറിയൊരു പൂള് നമുക്കിവിടെ കാണാം. ടി വി ഉണ്ട്. ദ ബെഡ്, ബെഡെല്ലാം നല്ല അടിപൊളിയാണ് കേട്ടോ, കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്. നമ്മൾ ആ സ്യൂട്ടിൻ്റെ ഏരിയയിൽ നിന്ന് സ്വിമ്മിംഗ് പൂളിൻ്റെ ഏരിയയിലോട്ട് പോവാണ്. ഇതാ ബാത്ത്, ഷവർ, ടോയ്ലറ്റ് അതിൻ്റെ ഏരിയ ആണിത്. ഇതാ സ്വിമ്മിംഗ് പൂളിൻ്റെ ഏരിയയിൽ എത്തിയിട്ടുണ്ട്. സൂപ്പർ. ഇതാ ചെറിയൊരു സ്വിമ്മിംഗ് പൂളാണ്, പക്ഷേ അറ്റാച്ച്ഡ് പൂളുള്ള ഒരു കോൺസെപ്റ്റ്. നമ്മൾ ട്രിവാൻഡ്രത്തൊക്കെ നമ്മൾ ഗോകുലാൻഡിലൊക്കെ പോകുന്ന സമയത്ത് ഇങ്ങനത്തെ പൂള് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊരു വേറൊരു രീതിയാണ്, പക്ഷേ ഇത് നല്ല സൂപ്പറായിട്ടുണ്ട് പൂള്. ശരിക്കും ഒരു വർത്തായിട്ടുള്ളൊരു റിസോർട്ടിൻ്റെ ഒരു ആർക്കിടെക്ചറാണിത്. തൻ്റെ ഇവിടെ നല്ല കാഴ്ചയാണിത്. ഇവിടെ നിങ്ങൾ ഇറങ്ങി വരാനുള്ളൊരു എൻട്രൻസൊക്കെ ഉണ്ട്. ബാത്റൂമിൻ്റെ അതുപോലെ തന്നെ ആ ഒരു ടോയ്ലറ്റിൻ്റെ ഒക്കെ ചേർന്നിട്ടുള്ള ഏരിയയിലാണ് സ്വിമ്മിംഗ് പൂള് വരുന്നത്. ചെറിയ പൂളാണ്, ഒരു ഫാമിലിക്കൊക്കെ വന്നു കഴിഞ്ഞാൽ സുഖമായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയ തന്നെയാണ്. അതുപോലത്തെ റൂമിൻ്റെ പൂളിൻ്റെ ഏരിയ ആണ്. അതിൻ്റെ പൂള് കുറച്ചും കൂടെ വലിയ പൂളാണ്.
കാണാൻ അറ്റാച്ച്ഡ് പൂള്. അതിൻ്റെ സൈഡിലായിട്ട് എനിക്ക് തോന്നുന്നു വാട്ടർ ഫ്ലോ ചെയ്ത് വരാനുള്ളൊരു സംഭവമൊക്കെ അതിൻ്റെ അടുത്ത് ചെയ്തിട്ടുണ്ട്. സോ സൂപ്പറായിട്ടുണ്ട് കാണാൻ. അതിൻ്റെ സൈഡിലൊരു പിക്ചർ, പിന്നെ നമുക്ക് ഫുള്ളി കവേർഡ് ആയിട്ടുള്ള വോളുണ്ട്. അപ്പം യാതൊരുള്ള പ്രൈവസി ഇഷ്യൂസ് ഇല്ല, നല്ല അടിപൊളിയായിട്ടുള്ള പൂളും കാര്യങ്ങളൊക്കെയാണ് ഉള്ളത്. ഇത് ഇവിടുത്തെ ഒരു വാട്ടർ ഫൗണ്ടൈനൊക്കെ വരുന്നൊരു ഏരിയയാണ്. വളരെ മനോഹരമായിട്ടുള്ളൊരു ഒരു വാട്ടർ ഫൗണ്ടൈൻ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്. ഇപ്പോൾ ഒരു ഓൺ ചെയ്ത് നമ്മളെ കാണിച്ചു തരും. ഇതാണ്ട് റിസോർട്ടിൻ്റെ വാട്ടർ ഫൗണ്ടൈൻ്റെയൊക്കെ ഏരിയയാണിത്. ഇവിടെ നോക്കുമ്പോഴത്തേക്കും അതിൻ്റെ ഫുള്ളൊരു പാലസിന് നിൽക്കുന്നൊരു വ്യൂ പോലെയാണ് നമുക്ക് തോന്നുന്നത്. ഇതുകൊണ്ട് അത് പാലസിൽ നിൽക്കുന്ന പോലെ നമുക്ക് തോന്നി. ചേട്ടനുണ്ട്, പുള്ളി എന്നോട് പറഞ്ഞിരുന്നു നമുക്ക് വേണ്ടി ഒന്ന് കാണിച്ചു തരാമെന്ന് പറഞ്ഞ ഈ കാര്യങ്ങളെല്ലാം. ഇതുകൊണ്ട് ലൈറ്റ് ഇട്ടിട്ടുണ്ട്, ലൈറ്റും കാര്യങ്ങളൊക്കെ ഇട്ടു. അടിപൊളിയായിട്ടുണ്ട് കാണാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് നോക്കുക, ഇതിൻ്റെ വെളിയിൽ നിന്നുള്ള അങ്ങോട്ടുള്ള വ്യൂ നോക്കുക. പാലസ് ശരിക്കും ഒരു പാലസിൻ്റെ അത് നിൽക്കുന്ന പോലൊരു ഫീലാണ് ഇതിനകത്തുള്ളത്. നോക്കാം എങ്ങനെയാണിത് ഫങ്ഷൻ ചെയ്യുന്നത് നോക്കാം. വാട്ടർ ഫൗണ്ടൈനും കാര്യങ്ങളൊക്കെ നമ്മുടെ ചേട്ടൻ നമുക്ക് വേണ്ടി വാട്ടർ ഫൗണ്ടൈൻ ഓൺ ചെയ്തിട്ടുണ്ട്. ഇതാ വെള്ളം ഇങ്ങനെ താഴേക്ക് ഒഴുകി തുടങ്ങി. സൂപ്പർ, ഇവിടെ വന്നു ദാണ്ട്, ഇവിടെയും വെള്ളം ദാണ്ട് എത്തിയിട്ടുണ്ട്. അടിപൊളി സൂപ്പറായിട്ടുണ്ട് കാണാം. ആ അവിടെ കൂടെ വെള്ളം എത്തി, വാട്ടർ ഫൗണ്ടൈൻ്റെ എത്തിയിട്ടുണ്ട്. ശരിക്കും ഇത് ആക്ച്വലായിട്ട് ഇത് ഓപ്പണായിട്ടൊക്കെ വരുന്നേ ഉള്ളൂ. നമുക്ക് അതിൻ്റെ ഒന്ന് കാണിച്ചു തരാൻ വേണ്ടി പുള്ളി അത് ഓൺ ചെയ്തതാണ്. എന്തായാലും അടിപൊളി അടിപൊളി വ്യൂ ആണ്, പറയാതിരിക്കാൻ പറ്റില്ല. ഇതാ ഇവിടെ മിഡിൽ നിന്നും വെള്ളം വന്നു തുടങ്ങിയിട്ടുണ്ട്. വെള്ളം ഫ്ലോ ഇരിക്കുക, സൂപ്പറായിട്ടിരിക്കുക. വെള്ളം വീഴുന്ന ആ ഒരു കാഴ്ച അടിപൊളി. ആ ചേട്ടൻ പറയുന്നത് രാത്രിയിലെ കാഴ്ച നല്ല സൂപ്പറാണെന്നാണ് പറയുന്നത്. ശരിക്കും രാത്രിയാകുമ്പോൾ നന്നായിരിക്കും, ഇപ്പം തന്നെ നല്ല സൂപ്പറാണ്. അപ്പോൾ രാത്രിയിലെ കാര്യം പറയണ്ടല്ലോ, അടിപൊളിയായിരിക്കും. ഓവറോളായിട്ടുള്ള വ്യൂ ഇതാണ്, നല്ല സൂപ്പറായിട്ടുണ്ട്. അപ്പം തീർച്ചയായിട്ടും നല്ലൊരു അടിപൊളിയായിട്ടുള്ള കൺസ്ട്രക്ഷൻ ആണ്. നമ്മൾ പലപ്പോഴും വണ്ടർലയിലൊക്കെ പോകുമ്പോൾ കാണുന്നൊരു കാഴ്ച, അതേ കാഴ്ച നമുക്ക് ഒരു ചെറിയൊരു വാട്ടർ ഫൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതാണ് നമ്മുടെ ഈ റിസോർട്ടിനോട് ചേർന്ന് തന്നെയാണ്, അതായത് ഈ പറയുന്ന റിസോർട്ടിൻ്റെ ഏരിയയോട് ചേർന്നിട്ടാണ് ഇത് ഇരിക്കുന്നത്. ഇതാണ്ട് റിസോർട്ടിനോട് ചേർന്നിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ അവിടെ നോക്കുമ്പോഴും അതിൻ്റെ ഒരു എൻഡിലായിട്ട് ഈ വാട്ടർ ഫൗണ്ടൻ വന്നിരിക്കുന്നുണ്ടാണ്, നല്ല രസമുള്ള കാഴ്ചയാണിത്. അമ്മയുടെ പോയി ഫൗണ്ടൈൻ്റെ കാഴ്ച. ഇവിടെ നല്ല ലോങ് വ്യൂ ആണിത്, നല്ല രസമുണ്ട്, നല്ല അടിപൊളിയായിരിക്കുന്നത് കാണാൻ, സൂപ്പർ ആയിട്ടുണ്ട്. എന്തായാലും ഈ റിസോർട്ടിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് തന്നെ ഈ ഒരു പാലസിൻ്റെ ലുക്കാണ്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഈ ഒരു വാട്ടർ ഫൗണ്ടൈൻ കൂടെ ആകുമ്പോൾ കുറച്ചും കൂടെ ഒരു അട്രാക്റ്റീവായിട്ട് നമുക്ക് തോന്നുന്നുണ്ട് തീർച്ചയായിട്ടും.